ബളാൽ മണ്ഡലം LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സ്ഥാനാർത്ഥി ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂന്നാമതും ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയുടെ മലയോര മേഖലയിലെ പ്രചരണവും സജീവമായി. വിവിധ ആരാധനാലയങ്ങൾ സന്ദർശിച്ച് മതപുരോഹിതരുമായി കണ്ട് സംസാരിച്ചാണ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ഇ ചന്ദ്രശേഖരൻ മലയോര മേഖലയിലെ തന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി മൂന്നാമതും ജനവിധി തേടുന്ന സ്ഥാനാർത്ഥി പരിപൂർണ പിന്തുണയുണ്ടാകണമെന്ന് വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. പാർട്ടി നേതാക്കളോടൊപ്പം നടത്തിയ പര്യടനത്തിൽ ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ സ്വീകരണമാണ് റവന്യൂ മന്ത്രി കൂടിയായ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. വൈകിട്ട് ബളാൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന LDF ബളാൽ ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷനും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വലിയ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കാനും ഇതിന്റെ ഭാഗമായി നമുക്ക് ആരോഗ്യരംഗത്ത് വരുത്തിയ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആർദ്ര പദ്ധതിയെ കാണാൻ കഴിയുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തൊട്ട് അത് അലോപ്പതി മാത്രമല്ല ആയുർവേദത്തിന്റെയും ഹോമിയോപ്പത്തിന്റെയും എല്ലാ വിഭാഗം വൈദ്യശാസ്ത്ര ശാഖകളുടെയും ആവശ്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാ തലങ്ങളിലുമുള്ള ആശുപത്രികളുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ, ഡോക്ടർമാരെ കൂടുതൽ നിയമിക്കാൻ, അതോടൊപ്പം തന്നെ ഇത്തരം ആശുപത്രികളിൽ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, കൂടുതൽ മരുന്ന് ലഭ്യമാക്കാൻ എല്ലാം ഈ ഗവൺമെന്റ് ശ്രമിച്ചതും എല്ലാവർക്കും അറിയാം. ചടങ്ങിൽ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, CPM ജില്ലാ കമ്മിറ്റി അംഗം എം ലക്ഷ്മി, CPI ജില്ലാ കമ്മിറ്റി അംഗം കുര്യാക്കോസ്, TP തമ്പാൻ, ജോസഫ് രാജു, എം കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ടോമി അധ്യക്ഷനായ യോഗത്തിൽ CPI ബളാൽ ലോക്കൽ സെക്രട്ടറി സി ദാമോദരൻ സ്വാഗതം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ വള്ളരിക്കുണ്ട്.